ഹായ് ഹലോ വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ പാൻകേക്ക് ആണ്. സാധാരണ നമ്മൾ പാൻകേക്ക് ഉണ്ടാക്കുന്നതിലും കുറച്ച് വ്യത്യാസമായിട്ട് ചിക്കനെ കൊണ്ട് എങ്ങനെ പാൻകേക്ക് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: ബോൺലെസ് ചിക്കൻ ഒരു 250 ഗ്രാം ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 2 പച്ചമുളക് ഇതേപോലെ റൗണ്ടായി കട്ട് ചെയ്ത് വെച്ചാണ്. സവാള ഇതേപോലെ ചെറുതായി കൊത്തി അരിഞ്ഞ് വെച്ചത്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആവശ്യമുള്ളത്. 1 ടീസ്പൂൺ സോയാ സോസും ഒരു മുട്ടയാണ് എടുക്കുന്നത്. അതിന് കൂടെ തന്നെ കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും, മൈദ 1/4 കപ്പ് മൈദയാണ് എടുക്കുന്നത്. ക്യാപ്സിക്കം 1 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം ആവശ്യം വരുന്നുള്ളൂ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂണും ഉപ്പ് പാകത്തിന്. അത് നമുക്കൊരു ബൗളെടുക്കാം. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഞാൻ പറഞ്ഞ ചെറുത് ക്യൂബ്സൊക്കെ അരിഞ്ഞ് വെച്ച് ചിക്കൻ അതിലേക്ക് എടുത്തിരിക്കുന്നത്. വളരെ നൈസായി അരിഞ്ഞ് മതി. പിന്നെ അതേപോലെ ബ്രൗൺലെസ് ചിക്കനാണ് വേണ്ടത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ സവാള നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചതും ഇതിലേക്ക് ചേർക്കാം. സവാളയും കൂടി ചേർത്തതിന് ശേഷം നമുക്കൊരു ക്യാപ്സിക്കം വളരെ ക്യൂബ്സാക്കി അരിഞ്ഞത് ഒരു 1 ടേബിൾ സ്പൂണേ ആവശ്യം വരുന്നുള്ളൂ. അത് ഗ്രീൻ എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. പച്ചമുളകും ഇതേപോലെ 2 പച്ചമുളക് എടുത്തിരിക്കുന്നത്, അതും ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ സോയാ സോസ് ഒരു 1 ടീസ്പൂൺ സോയാ സോസും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മുട്ട ഒരു മുട്ടയും കൂടി ചേർക്കാം. ഒരു മുട്ടയും കൂടി എടുത്തിരിക്കുന്നത്, അതും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ട് മൈദ ഉണ്ടല്ലോ, 1/4 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ മുട്ടയും സോയ സോസും എല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് നമുക്ക് ബാറ്ററിന് വരുന്നത്. ചെയ്തതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കാം. അപ്പോൾ നല്ല കളറൊക്കെ തന്നെയാണ് നമുക്ക് വരിക. പിന്നെ ഒരു പാൻ എടുക്കാം. അതിലേക്ക് സ്വല്പം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. കുറച്ച് സൺഫ്ലവർ ആവശ്യമുള്ളൂ കേട്ടോ. എണ്ണയ്ക്ക് നന്നായി ചൂടായതിന് ശേഷം നമ്മളുടെ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർക്കുക. അപ്പോൾ ഏത് ഷേപ്പാണ് നിങ്ങൾക്ക് എടുക്കുക കേട്ടോ, റൗണ്ടോ ഓവലോ എന്ത് വേണം കുഴപ്പമില്ല. അപ്പോൾ ഞാനത് പാൻ കേക്കിൻ്റെ ആ ഷേപ്പ് അനുസരിച്ചിട്ട് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് സ്പ്രെഡായിട്ട് വരല്ലോ, നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ സ്പ്രെഡ് ആയതിനു ശേഷം ഒരു സൈഡൊക്കെ നന്നായി ഒന്ന് കുക്കായതിനു ശേഷമാണ് നമ്മളിത് മറ്റേ സൈഡ് മറിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ 2 സൈഡും ഏകദേശം ഒരു ബ്രൗൺ കളറായി വരണം. അപ്പോൾ ഒരു സൈഡൊക്കെ നന്നായി ഒന്ന് കുക്കായതിനു ശേഷം ഞാൻ ഇപ്പുറത്തെ സൈഡ് മറിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കളറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നന്നായി ഒന്ന് കുക്കായെന്നാണ്. അപ്പം ഈ 2 സൈഡും ഓൾമോസ്റ്റ് ഒക്കെ നന്നായി ഒന്ന് കുക്കായി വരണം. ഇപ്പോൾ കുക്കായതിനു ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇത് ആവശ്യമുള്ളൂ. പെട്ടെന്ന് നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് മൈ വീഡിയോ.